بسم الله الرحمن الرحيم. إذا وقعت الواقعة ليس لوقعتها كاذبة خافضة رافعة إذا رجت الأرض رجا وبست الجبال بسا فكانت هباء منبثا وكنتم أزواجا ثلاثة فأصحاب الميمنة ما أصحاب الميمنة وأصحاب المشأمة ما أصحاب المشأمة والسابقون السابقون أولئك المقربون في جنات النعيم ثلة من الأولين وقليل من الآخرين على سرر موضونة متكئين عليها متقابلين. بسم الله الرحمن الرحيم. الحمد لله وبه نستعين وصلى الله وسلم وبارك على نبينا محمد وعلى آله وأصحابه أجمعين. ثم أما بعد، نعمل في سورة الواقعة. سورة الواقعة، سورة الواقعة مكية آية سورة. نعمل இது மக்கையில் நிமிசலதாசர் மாதங்களோட மக்கா காலகட்டத்தில் அவதரிப்பிக்கப்பட்ட சூரத்தான். சூரத்துல் வாக்கிய அவதரிக்குவான் ஒரு பிரத்யேக அவதரண பஷாத்தலம் ஸ்திரப்பட்டிட்டுள்ள சில சூரத்துகள் இறங்கான எந்துண்டாகும் அது அவதரண பஷாத்தலம் உண்டாகும். சபபு நுசூல் இறங்கான ஒரு காரணம், அங்கே ஒரு காரணம் ஈ சூரத்து இறங்கான் பிரத்யேகிச்சு பரையப்பட்டுள்ள பிரத்யுத ஈ சூரத்தின் அவதரணம். இதில் விஷயங்கள், இதில் விஷயங்கள் என்ன? ഇത് ആഖിറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇമാം മസ്റൂഖ് പറഞ്ഞു, വല്ലവരും പൂർവികരുടെയും പിൽക്കാലക്കാരുടെയും നബ വൃത്താന്തം അറിയുവാൻ, അതേപോലെ സ്വർഗത്തിൻ്റെ അവസ്ഥ അറിയുവാൻ, നരകത്തിൻ്റെ അവസ്ഥ അറിയുവാൻ, ആഖിറത്തിൻ്റെ അവസ്ഥ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ അവർ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യട്ടെ. മസ്റൂഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞാണ്, പൂർവികരുടെയും പിൽക്കാലക്കാരുടെയും വാർത്ത അറിയാൻ ആഗ്രഹിക്കുന്നവർ, സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും അവസ്ഥ അറിയാൻ ആഗ്രഹിക്കുന്നവർ, പരലോകത്തിൻ്റെ വിവരങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ, വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ള, അവർ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യട്ടെ. അപ്പോൾ ഇതിലെ വിഷയങ്ങൾ എന്താ? ഇതിലെ വിഷയങ്ങൾ പരലോകവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്. നമുക്കല്ല പരലോകത്തിൻ്റെ സംഭവ്യത, അതിൻ്റെ ലക്ഷണങ്ങൾ, പിന്നെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മക്കല്ല ഒരുക്കിയതായ സുഖ സൗകര്യങ്ങൾ വിശ്വാസികൾക്ക്, മുത്തഖീങ്ങൾക്ക്, അതേപോലെ നരകവാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയ ശിക്ഷയും അതിലെ വൈവിധ്യങ്ങളും, അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൽ ആളുകളെ ഉയർത്തെഴുന്നേൽക്കാൻ കഴിവുള്ളവനാണെന്നുള്ളതിൻ്റെ തെളിവുകൾ, ഇതൊക്കെയാണ് ഈ സൂറത്ത് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പരലോകത്തെ നിഷേധിക്കുന്നവനാണ് ആര്? മക്കത്തെ മുശ്രിക്ക്. അവർ പരലോകത്തിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പിൽ അവർ വിശ്വസിക്കുമായിരുന്നില്ല, അവരതിനെ കളവാക്കുമായിരുന്നു, ആ വിശ്വാസത്തെ അവർ കളിയാക്കുമായിരുന്നു. അതുകൊണ്ടാണ് അൽ ആസി ഇബ്നു വായിൽ അസഹമി ഒരു പിന്നെ എല്ല് പൊടിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. ആ പൊടിഞ്ഞു കിടക്കുന്ന എല്ല് ഇങ്ങനെ എടുത്ത് എൻ്റെ പൊടിയെടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട നേരെ ഇങ്ങനെ ഊതിയിട്ട് പറപ്പിച്ച്, എന്നിട്ട് ചോദിച്ച്, മുഹമ്മദേ, നിൻ്റെ റബ്ബ് ഈ പിന്നെ പൊടിപടലങ്ങളെ അല്ലെങ്കിൽ ഈ ധൂളികളെ പിന്നെ എല്ലിൻ്റെ പൊടികളെ ഇനി പുനർഘടിപ്പിച്ച് അള്ളാഹ് ഷഫാക്കല്ല പുനർഘടിപ്പിച്ചിട്ട് പിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നാണോ നീ പറയുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട്, അതൊരു ധിക്കാരത്തിൻ്റെ ചോദ്യമായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, എൻ്റെ റബ്ബ് നിന്നെ മരിപ്പിക്കും, എന്നിട്ട് നിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കും, എന്നിട്ട് നിന്നെ നരകത്തിൽ പ്രവേശിപ്പിക്കും എന്ന് പിന്നെ ആസി ഇബ്നു വായിൽ
അസഹമിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ അതാണ് അവൻ്റെ വിശ്വാസം. അതായത് ഞങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കുകയോ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതാല ആസിബ് ബിൻ വായിലിൻ്റെ വിഷയത്തിൽ പറഞ്ഞത് വദറബ ലനാ മസല വ നസിയ ഖൽഖഹു ഖാല മൻ യുഹീൽ ഇബാമ വഹിയ റമീം. അപ്പോൾ പിന്നെ പരലോകത്തെ കളവാക്കുന്ന പൊതുവേ വിശ്വാസികൾ, അവർക്ക് പരലോകത്തിൻ്റെ സംഭവ്യത അതറിയിക്കുന്ന, പരലോകം സംഭവിച്ചാൽ എന്ത് എന്നറിയിക്കുന്നതായ വിഷയങ്ങളാണ് ഈ ആയത്ത് കൈകാര്യം ചെയ്തത്. അങ്ങനെ ഒരു പൊതു കാരണം ഈ സൂറത്ത് ഇറങ്ങാനുണ്ട് എന്നുള്ളതല്ലാതെ പ്രത്യേകമായിട്ടുള്ള വൈയക്തികമായൊരു കാരണം ഇത് ഇറങ്ങുന്നതിന് പറയപ്പെട്ടില്ല. സൂറത്തുൽ വാഖിഅയുടെ മഹത്തായിട്ടൊരു ഹദീസ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിന്ന് റസൂലുള്ള പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ പ്രസ്തുത റിപ്പോർട്ട് ദുർബലമാണ്. വല്ലവരും സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്താൽ അയാൾക്ക് ഫാഖത്ത് ബാധിക്കൂല എന്നാണ്. മൻ ഖറാ സൂറത്തുൽ വാഖിഅ ഫീ ലൈലത്തിൻ ലം തുസീബുഹുൽ ഫഖ മൻ ഖറാ സൂറത്തുൽ വാഖിഅ ഫീ ലൈലത്തിൻ, ഒരു രാത്രി വല്ലവരും സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്താൽ ലം തുസീബുഹുൽ ഫഖ അവന് ദാരിദ്ര്യം ബാധിക്കുകയില്ല എന്ന് പറയുന്ന ഒരു ഹദീസ് ഇബ്നു മസ്ഊദിൽ നിന്ന് വന്നിട്ടുണ്ട്. പക്ഷേ പ്രസ്തുത ഹദീസ് ദുർബലാണ്, അത് സഹിയായി സ്ഥിരപ്പെട്ടില്ല. അതുകൊണ്ട് അമലെടുക്കൽ ശരിയല്ല, കാരണം ഹദീസ് ദുർബലാണ്. പ്രത്യേകം ഇതിനെ എൻ്റെ മഹത്തറിയിക്കുന്ന, ഈ സൂറത്തിൻ്റെ മഹത്തറിയിക്കുന്ന ഒരു ഹദീസ് വന്നിട്ടില്ല എന്നർത്ഥം. ഈ സൂറത്ത് അതിന് അൽവാഖിയ എന്നാണ് പേര്. ഈ അൽവാഖിയ എന്നുള്ള പേര് ഈ തുടക്ക ഭാഗത്തിൽ നിന്നെടുത്തതാണ്. ഇതാ വഖഅത്തിൽ വാഖിയ. അൽവാഖിയ എന്ന് പറഞ്ഞാൽ അത് അന്ത്യനാളിൻ്റെ മറ്റൊരു പേരാണ്, അന്ത്യനാളിൻ്റെ ഒരു പേരാണത്. സലാം അൽ ഖിയാമ യൗമുൽ ഖിയാമ എന്നൊക്കെ പറയുന്നത് പോലെ അന്ത്യനാളിൻ്റെ ഒരു പേരാണ് അൽ വാഖിഅ. ഇതേ ശൈലിയിൽ ചില പേരുകളുണ്ടല്ല ഖുർആനിൽ അന്ത്യനാളിന്, ഈ അൽ വാഖിഅ എന്ന് പറയുന്ന അതേ ശൈലിയിൽ. ഏതുപോലെ അൽ ഖാരിഅ, അൽ ഹാഖ, ഇതേപോലെ അല്ല എന്നാലും മഷിൽ ഹാൽ. പിന്നെ തഖാബുൻ അന്ത്യനാളിൻ്റെ ഒരു പേരാണ്, പക്ഷെ ഈ ഒരു വസനിലല്ല അത്. അൽ ഖാരിഅ മാഷാല്ലാ. പിന്നെ സബ്ബിഹിസ്മ കഴിഞ്ഞിട്ടുള്ള സൂറത്തിൽ ഉണ്ടോ ആ അൽ ഗാഷിയ? ഇതാ ഹൽ അതാക ഹദീസുൽ ഗാഷിയ, അൽ ഗാഷിയ. പിന്നെ അസിഫത്തിൽ ഏഷ്, ആ അസിഫത്തിൽ ആസിഫ, അൽ ആസിഫ ഉണ്ടോ. അപ്പോൾ അൽ ഗാഷിയ, അൽ വാഖിഅ, അതേപോലെ തന്നെ അൽ ഖാരിഅ, അൽ ആസിഫ എന്നൊക്കെ പറയുന്നത് പോലെ അന്ത്യനാളിന് ഒരു പേരാണ് അൽ വാഖിഅ, അൽ വാഖിഅ. അപ്പോൾ ഇവിടെ ഇദാ വഖഅത്തിൽ വാഖിഅ, ഇദാന്ന് പറഞ്ഞാൽ അത് ആയാൽ എന്ന അർത്ഥത്തിലാണ്. പല അർത്ഥങ്ങൾ ഇതൊക്കെ പറയപ്പെട്ടിട്ടുണ്ട്, ധാരാളം അതിന് വിശദീകരണമുള്ള ഒരു ആയത്താണിത്. പക്ഷേ നമ്മളതിൻ്റെ ആ ഇത സാധാരണ പ്രയോഗിക്കൽ ഇതെന്തിനാണ് ഷർത്തായിട്ടാണ് ആ ഒരു അർത്ഥമാണ് നമ്മൾ പരിഗണിക്കുന്നത്, അവിടെ മനസ്സിലാക്കണം. ഇതാ ആയാൽ വഖഅത്ത്, വഖഅ സംഭവിച്ചു, വഖഅ സംഭവിച്ചു, വഖഅത്ത് എന്ന് പറയാൻ സ്ത്രീലിംഗമാകാൻ കാരണം ഈ താഉ തൈനീസ് ഇവിടെ വരാൻ കാരണം അൽ വാഖിഅത്തു എന്നുള്ള ഫാഇൽ സ്ത്രീലിംഗം ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതാ വഖഅത്ത് സംഭവിച്ചാൽ, ആര് സംഭവിച്ചാൽ, അൽ വാഖിഅ അന്ത്യനാൾ സംഭവിച്ചാൽ. അൽ വാഖിഅത്താണ് അന്ത്യനാളുടെ പേരാണ്. അപ്പോൾ അൽ വാഖിഅത്ത് സംഭവിച്ചാൽ, വാഖിഅത്താണ് അന്ത്യനാൾ, അന്ത്യനാൾ സംഭവിച്ചാൽ. ലൈസ ലി വഖഅത്തിഹ കാദിബ, ലൈസ ലൈസ എന്ന് പറഞ്ഞാൽ ഇല്ല, കനാഹ്വാത്തിൽപ്പെട്ടതാണ് ലൈസ ഇല്ല. ലി വഖഅത്തിഹ, ലി വഖഅത്തിഹ, വഖഅത്ത് പറഞ്ഞാൽ സംഭവിക്കൽ, വഖഅത്ത് സംഭവിക്കൽ. വഖഉൻ, വഖഅത്ത് എന്ന് പറഞ്ഞാൽ സംഭവിക്കൽ, മസ്ദറാണ്. ലൈസ ലി വഖഅത്തിഹ, ഹാ എന്നുള്ള ദമീർ വാഖിഅയിലേക്കാണ് പോണത്. ലൈസ ലി വഖഅത്തിൽ വാഖിഅ എന്നർത്ഥം വാഖിഅത്തിൻ്റെ അന്ത്യനാളിൻ്റെ സംഭവ്യതക്ക് ഇല്ല, എന്തില്ല. കാദിബത്തുൻ, കാദിബത്ത് എന്ന് പറഞ്ഞാൽ കളവാക്കുന്നത് എന്നാണ്. അത് സിഫത്താണ്, വിശേഷണമാണ്, അതിൻ്റെ മൗസൂഫ് കളയപ്പെട്ടിട്ടുണ്ട്. ആരെയാണ് അതുകൊണ്ട് വിശേഷിപ്പിച്ചത് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെ
മുഫസ്സിറുകൾ പറഞ്ഞു ലൈസ ലി വഖഅതിഹ നഫ്സുൻ കാദിബ. നഫ്സുൻ കാദിബ എന്ന് പറഞ്ഞാൽ കളവാക്കുന്ന ഒരാളും, കളവാക്കുന്ന ഒരാളും ഇല്ല, അല്ലെങ്കിൽ അതിനെ കളവാക്കുന്ന ഹാലുൻ കാദിബ അവസ്ഥയില്ല. ഇതാ വഖഅത്തിൽ വഖഅത്തു ലൈസ ലി വഖഅതിഹ, അന്ത്യനാളിൻ്റെ സംഭവ്യതയെ സംഭവ്യതക്ക് ഇല്ല. ഖാദിബത്തുൻ അതിനെ കളവാക്കുന്ന ഒരവസ്ഥയും അല്ലെങ്കിൽ ഒരാളും ഇല്ല. അന്ത്യനാൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിനെ കളവാക്കണ ആരും ഉണ്ടാവില്ല. അന്ത്യനാളിൻ്റെ പ്രത്യേകത എന്താ? ഖാഫിദത്തുൻ റാഫിഅ. ഖാഫിദത്തുൻ, ഖാഫിള എന്ന് പറഞ്ഞാൽ ഖഫല എന്ന് പറഞ്ഞാൽ താഴ്ത്തുന്ന, താഴ്ത്തി, അതാണ് ഖാഫിദത്ത്. ഖഫല എന്ന് പറഞ്ഞാൽ താഴ്ത്തി, ഖാഫിള എന്ന് പറഞ്ഞാൽ താഴ്ത്തുന്നവൻ. ഖഫല എന്നുള്ള ഇതാണ് അതിൻ്റെ ക്രിയ. ഖാഫിലത്ത് താഴ്ത്തുന്നത് ഇസ്മു ഫാഇലാണ്, താഴ്ത്തുക. റാഫിഅത്തുൻ ഉയർത്തുക, ഉയർത്തുക, ഉയർത്തുന്നത്. റഫ എന്ന് പറഞ്ഞാൽ ഉയർത്തി, റാഫിഅത്തുൻ ഉയർത്തുന്നത്. ഇവിടെ ഖാഫിദത്തുൻ റാഫിഅത്തുൻ എന്നുള്ളത് അന്ത്യനാളിൻ്റെ വിശേഷണമാണ്. ഖാഫിദത്ത് എന്ന് പറഞ്ഞാൽ താഴ്ത്തുന്നത്, റാഫിഅത്ത് എന്ന് പറഞ്ഞാൽ ഉയർത്തുന്നത്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശം? രണ്ട് നിലക്ക് മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഖാഫി അന്ത്യനാളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേലുള്ളതൊക്കെ താഴത്തേക്ക് വീഴും, താഴുള്ളതൊക്കെ മുകളിലേക്കും പൊങ്ങും. മനസ്സിലായോ? ഇത് ശംസ് കുവ്വിറത്ത് വൈ ഇതൻ നുജൂ മുൻഖെതറത്ത്. നുജൂം എവിടെയുള്ളത്? മുകളിലുള്ളത്. അവിടുന്ന് ഇതൊക്കെ എന്ത് ചെയ്യും? താഴും. അതേപോലെ തന്നെ യൗമ തുബദ്ദലുൽ അർദ്ദു ഗൈറൽ അർദ്ദ്, ഭൂമി ഭൂമി അല്ലാതെയാക്കിയിട്ട് മാറ്റിമറിക്കുന്നതാണ്. അങ്ങനെ അഖ്റജത്തിൽ അർദ്ദു അസ്ഖാലഹ, ഭൂമി അതിൻ്റെ ഭാരങ്ങളൊക്കെ എന്ത് ചെയ്യും? പുറത്തെടുക്കുന്നു. ഭൂമി അതിൻ്റെ ഭാരങ്ങൾ എന്ത് ചെയ്യും? ഭൂമി പുറത്തേക്ക് ഇടും. അപ്പോൾ ഭൂമിക്കകത്തുള്ളതൊക്കെ എന്ത് ചെയ്യും? മീതെ വരും. മുകളിലുള്ളതൊക്കെ എന്ത് ചെയ്യും? താഴത്തേക്കും പോകും. ഇങ്ങനെ അന്ത്യനാളിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. അത് ഖാഫിദത്താണ്. കുറേ സംഗതികളത് താഴേക്ക് കൊണ്ടുപോകും. റാഫിഅത്തുൻ കുറേ എന്ത് ചെയ്യും? അതിനെ മുകളിലേക്ക് കൊണ്ടുവരും. അന്തർലീനം അന്തർ ഭാഗത്തുള്ളതിനെ പുറത്തിടും, പുറത്തുള്ളതിനെന്ത് ചെയ്യും? താഴത്തേക്ക് കൊണ്ടുപോകും. അതേപോലെ തന്നെ വാനലോകത്തുള്ള ഉപരിയിലുള്ളതായ നക്ഷത്രാദികളൊക്കെ എന്ത് ചെയ്യും? ഉതിർന്നു വീഴുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളത് കാരണത്താലാണ് ആ ഒരു വിഷയം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഖാഫിദത്തുൻ, അന്ത്യനാൾ ഖാഫിദത്താണ്. അതേപോലെ തന്നെ റാഫിഅത്തുൻ, അന്ത്യനാൾ റാഫിയത്ത്, ഉയർത്തുന്നതുമാണ് എന്ന് പറഞ്ഞു. ഉയർത്തുന്നത് എന്തെന്നും താഴ്ത്തുന്നത് എന്തെന്നും മനസ്സിലായില്ലേ? വേറൊരു അഭിപ്രായം പറഞ്ഞത് അന്ത്യനാൾ താഴ്ത്തേണ്ടവനെ താഴ്ത്തും, ഉയർത്തേണ്ടവനെ ഉയർത്തും. കുറേ ആളുകൾ താഴ്ത്തേണ്ടതുണ്ട്, തമസ്കരിക്കപ്പെടേണ്ട കുറേ അല്ലേ, കുറേ ആളുകൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ഇകഴ്ത്തേണ്ടതുണ്ട്, കുറേ ആളുകളെ പുകഴ്ത്തേണ്ടതുണ്ട്. ആരെ പുകഴ്ത്തേണ്ടവർ? വിശ്വാസികൾ, മുത്തഖീങ്ങൾ. അന്ത്യനാൾ അവരെ ഉയർത്തും, അവരുടെ സ്ഥാനമാനങ്ങൾ ഉയർത്തും. അന്ത്യനാൾ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അള്ളാഹുവിൽ വിശ്വാസികളായി തഖ്വയുള്ളവരായവരുടെ സ്ഥാനം ഉയരും, അവർ ആദരിക്കപ്പെടും. എന്നാൽ അവിശ്വാസികൾ, പാപികൾ, ഇവരെന്ത് ചെയ്യും? ഇവർ താഴ്ത്തപ്പെടും, അവരുടെ സ്ഥാനം താഴ്ത്തപ്പെടും, അവർ ഇകഴ്ത്തപ്പെടും. അപ്പോൾ അതാണ് അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഖാഫിദത്തുൻ, അന്ത്യനാൾ താഴ്ത്തപ്പെടേണ്ട പാപികളെ, അവിശ്വാസികളെ താഴ്ത്തുന്നതാണ്. റാഫിഅത്തുൻ, ഉയർത്തി നിർത്തേണ്ടതായ, പുകഴ്ത്തേണ്ടതായ, വാഴ്ത്തപ്പെടേണ്ടതായ വിശ്വാസികളെ അന്ത്യനാൾ ഉയർത്തുന്നതുമാണ്. ഇദാ വഖഅത്തിൽ വഖിയത്തു ലൈസ ലി വഖഅതിഹ കാദിബ ഖാഫിദത്തുർ റാഫിഅ. ഇദാ റുജ്ജത്തിൽ അർദു റജ്ജ وبست الجبال بسا فكانت هباء منبثا وكنتم ازواجا ثلاثه
എപ്പോഴാണ് ഈ അന്ത്യനാൾ സംഭവിക്കുക? എപ്പോഴാണത്? അത് ഇതാ റുജ്ജത്തിൽ അർനുറജ്ജ റജ്ജ എന്ന് പറഞ്ഞാൽ എന്താ? റജ്ജ എന്ന് പറഞ്ഞാൽ ഹറക ബിശിദ്ദ എന്നാണ്. ഹറക ബിശിദ്ദത്തിൻ കഠിനമായി ചലിക്കല്ല, ചലിപ്പിക്കുക, ചലിപ്പിക്കുക, ചലിപ്പിച്ചു. കഠിനമായിട്ട് എന്ത് ചെയ്യുക? വിറപ്പിക്കുക, അല്ലെങ്കിൽ ചലിപ്പിക്കുക. അതാണ് റജ്ജ. അതിൻ്റെ മജ്ഹൂലാണ് റുജ്ജ. റുജ്ജ എന്ന് പറഞ്ഞാൽ എന്താ? റജ്ജ എന്ന് പറഞ്ഞാൽ കഠിനമായി കുലുക്കി ചലിപ്പിച്ചു. റുജ്ജ എന്ന് പറഞ്ഞാൽ ശക്തമായിട്ട് വിറപ്പിക്കപ്പെട്ടു, കുലുക്കിയപ്പെട്ടു. കുലുക്കപ്പെടുന്നത് ആരാണ്? അൽ അർദ്, ഭൂമിയാണ്. അത് സ്ത്രീലിംഗമായിട്ട് പ്രയോഗിക്കും, അതുകൊണ്ടാണ് റുജ്ജത് എന്ന് പറഞ്ഞത്. റുജ്ജത് ക്രിയയെ സ്ത്രീലിംഗമാക്കാൻ വേണ്ടിയിട്ട്. വിറപ്പിക്കപ്പെട്ടാൽ പെട്ടു, ഇതാ ചേർന്നു, ഇതാ ശർത്തിയാണ് അയാൾ നടത്തിൽ. ഇതാ റുജ്ജത് വിറപ്പിക്കപ്പെട്ടാൽ, ശക്തമായി കുലുക്കപ്പെട്ടാൽ, ചലിപ്പിക്കപ്പെട്ടാൽ ആര്? അൽ അർദു, ഭൂമി. ഭൂമി ശക്തമായി ചലിപ്പിക്കപ്പെട്ടാൽ. ഇതാ റുജ്ജത്തിൽ അർദു. പിന്നെ റജ്ജ പറഞ്ഞ് ഇതാ റുജ്ജത് അൽ അർദു, ഭൂമി ശക്തമായി ഇളക്കപ്പെട്ടാൽ, ചലിപ്പിക്കപ്പെട്ടാൽ, വിറപ്പിക്കപ്പെട്ടാൽ. ഈ വിറപ്പിക്കപ്പെടൽ സാധാരണ വിറപ്പിക്കപ്പെടലല്ല. പിന്നെയോ നമ്മൾ ഇടക്ക് ഭൂമിയുടെ പ്രകമ്പനങ്ങൾക്ക് ഈ ജൽസലത്തിന് അള്ളാഹു നമ്മളെ കാക്കട്ടെ, ജൽസാലുണ്ടല്ലോ, പ്രകമ്പനം, ഭൂകമ്പം, ഇതിന് വിധേയര ചില അടുത്ത് സാധാരണ വിധേയരാകാറുണ്ട് ലോകം. പക്ഷെ അതൊക്കെ ചില നിർണിത സ്ഥലങ്ങളിലായിരിക്കും, നിർണിത സ്ഥലങ്ങളിലായിരിക്കും. ചില പ്രത്യേക ഏരിയകളിൽ, ചില നിർണിത സ്ഥലങ്ങളിലായിരിക്കും ആ വറ. ആഖിറത്തിനോടനുബന്ധിച്ച്, അന്ത്യനാളിനോടനുബന്ധിച്ച് നടത്തുന്നതായ വറ ഉണ്ടല്ല പ്രകമ്പനം, അത് ആസകലാണ്. എല്ലായിടത്തും ഒന്നിച്ചാണ്, ഒരേപോലെ എല്ലാവർക്കും ബാധിക്കുന്ന, എല്ലായിടത്തും ബാധിക്കുന്നതായ വിറക്കലാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്? അതിനൊരു പ്രത്യേകത ഉണ്ട് എന്നുള്ളത് അറിയിക്കാനാണ് ഇതാ റുജ്ജത്തിൽ അർന്നു റജ്ജ. മഫ്ഊലും മുത്തലഖ്, മഫ്ഊലും മുത്തലഖാണത്. അതായത് ഒരു ക്രിയ പറഞ്ഞ് ദറബ ദർബൻ എന്ന് പറയും, ദറബ പറഞ്ഞാൽ അടിച്ച്. അതൊരു സാധാരണ അടി ആയാലും എന്തെന്ന് അറിയും? ദറബ എന്ന് പറയും. പക്ഷെ ദറബ ദർബൻ എന്നറിയുമ്പോളാ പോത്തിനെ പേർ പോലെ തച്ചു എന്നൊക്കെ പറയല്ലേ, അതേപോലെ മാനേട്ടാനാണ് എന്ത് പറയാ? മഫ്ഊലും മുത്തലഖ് കൊണ്ടുവരാം, ദറബ ദർബൻ. അപ്പം ആ ഒരു മാന കിട്ടാനാണ് ഇതാ റുജ്ജത്തിൽ അർദു, ഭൂമി ഇതാ റുജ്ജത്തിൽ അർന്നു റജ്ജൻ എന്ന് പ്രയോഗിച്ചത്. കഠിനമായ പ്രകമ്പനാണത്, നല്ല നന്നായി വിറപ്പിക്കപ്പെടലാണ്. അപ്പോൾ വാഖിഅത്തിൻ്റെ വഖഅത്ത് സംഭവ്യത അത് എന്നാണ്? അത് ഇതാ റുജ്ജത്തിൽ അർന്നു റജ്ജ, ഭൂമി ശക്തമായി വിറപ്പിക്കപ്പെട്ടാലാണ്. മാത്രമല്ല വബുസ്സത്തിൽ ജിബാലു ബസ്സ, വാവ് ആത്തുഫിൻ്റെതാണ്. ബുസ്സത്ത് എന്താ? ബുസ്സ ബസ്സ എന്ന ക്രിയയിൽ നിന്നാണ് ബസ്സ. ബസ്സ എന്ന് പറഞ്ഞാൽ പിന്നെ ഫത്തത എന്നർത്ഥം. ഫത്തത, ഫത്തത എന്ന് പറഞ്ഞാൽ ഫത്തത എന്ന് പറഞ്ഞാൽ പൊടിയാക്കുക എന്നാണ്, തരിയാക്കുക. ഫത്തത ഇടിച്ചു പൊടിക്കൂലേ, അതിനാണ് പറയുക. ലത്തത എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ലത്ത, ഫത്തത ലത്തത എന്നൊക്കെ പറയും. ഇടിച്ചു പൊടിക്കുക ആണ് ബസ്സ. ബുസ്സ എന്ന് പറഞ്ഞാൽ പൊടിപ്പിക്കപ്പെട്ടു, പൊടിപ്പിക്കപ്പെട്ടു, ഇടിച്ച് പൊടിക്കുക, അങ്ങനെ പൊടിപ്പിക്കപ്പെട്ടു. ബസ്സ, ബസ്സ എന്നുള്ളതിൻ്റെ മജ്ഹൂലാണ് ബുസ്സ, പൊടിപ്പിക്കപ്പെട്ടു, പൊടിച്ചു, പൊടിപ്പിക്കപ്പെട്ടു. ആരാ പൊടിപ്പിക്കപ്പെടുന്നത്? അൽജിബാൽ, പർവ്വതങ്ങളാണ്. അത് സ്ത്രീലിംഗമാണ്, അതുകൊണ്ടാണ് താവിടെ വന്നത്, ക്രിയയെ സ്ത്രീലിംഗമാക്കാൻ വേണ്ടിയിട്ട്.
തൗതൈനീസ് അസ്സാക്കിന എന്ന് പറയും. ഒബുസത്തിൽ ജിബാലു, പർവ്വതങ്ങൾ അത് ഇടിച്ച് പൊടിപ്പിക്കപ്പെട്ടാൽ, ആ പൊടിക്കലിന് ഒരു പ്രത്യേകത ഉണ്ട്. സാധാരണ പൊടിയല്ല അത്, ഇടിച്ചു പൊടിക്കണമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നായിട്ട് ഇടിച്ചു പൊടിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ പർവ്വതങ്ങളും അതിന് വിധേയരാകുക എന്ന് പറഞ്ഞാൽ, അതും പർവ്വതങ്ങൾ പല രീതിയിലുണ്ട്, മണ്ണിൻ്റെ ഉണ്ട്, പാറമലകളില്ലേ അതൊക്കെ പൊടിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ, അപ്പോൾ ആ ഒരു പ്രത്യേകത ഉള്ളത് കാരണത്താലാണ് ഈ പൊടിക്കലിന് ഒബുസത്തിൽ ജിബാലു ബസ്സ എന്ന് പറഞ്ഞത്. എല്ലാ പർവ്വതങ്ങൾക്കും ഒരുപോലെ, എല്ലാ പർവ്വതങ്ങളിലും അത് ഏത് ഇനമാകട്ടെ ഒക്കെ ഒരുപോലെയാണ് ഈ പൊടിക്കൽ നടക്കുക. അതുകൊണ്ടാണ് ഇങ്ങനെ പ്രയോഗിച്ചത്, ഓബുസത്തിൽ ജിബാല് ബസ്സ, പർവ്വതങ്ങൾ ഇടിച്ച് പൊടിപ്പിക്കപ്പെടുകയും ചെയ്താൽ വഖഅത്തിൽ വഖഅ. ഫഇദ റുജ്ജത്തിൽ അർദു റജ്ജ ഓബുസത്തിൽ ജിബാല് ബസ്സ ഫകാനത് ഹബാ മുൻബസ്സ ഫ ഫ അല്ല തഖീബിൻ്റെതാണ്. അതായത് ഈ റുജ്ജത്തിൽ അർദു റജ്ജയും ബുസത്തിൽ ജിബാല് ബസ്സയും ആയാൽ അതിൽ പിന്നെ പർവ്വതങ്ങൾ എന്താകും, ഭൂമി എന്താകും, അതാണ് ഫഖാനത്ത്. ഖാനത്തണ അത് ആയിത്തീരും. ഫ അതിൽ പിന്നെ ഖാനത്ത്, ഖാനത്തണ ആയിത്തീരും. ഖാനത്തുള്ളത് ഇവിടെ ഈ ദമീർ മടങ്ങുന്നത് ജിബാൽ, പർവ്വതങ്ങൾ, പർവ്വതങ്ങളായിത്തീരും. എന്തായിത്തീരും? ഹബാ അം മൻസൂറ, ഹബാ മൻസൂർ അല്ല, ഹബാ അം മുൻബസ്സ അല്ലേ. ഉപുസ്തത്തിൽ ജിബാൽ ബസ്സ ഫകാനത് ഹബാ അം മുൻബസ്സ. ഹബാ എന്ന് പറഞ്ഞാൽ പൊടി, ധൂളി, ധൂളി, ധൂളി. ഹബാ പൊടി, എങ്ങനെയുള്ള പൊടി? മുൻബസ്സ, മുൻബസ്സ ആ വിതറിയ, വിതറിയ. അല്ലെങ്കിൽ ചിതറിയ, ചിതറപ്പെട്ട എന്നുള്ള അർത്ഥത്തിലല്ല, ചിതറി ഫതഖീബിൻ്റെ ഫ. അതായത് ഈ ഭൂമിയും പർവ്വതങ്ങളും വിവിധം ഇടിച്ചു പൊടിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അതിൽ പിന്നെ അതായിത്തീരും. ഹബ മുമ്പസ വിതറപ്പെട്ടതായ പൊടി, ധൂളികൾ ആയിത്തീരും. മാത്രമല്ല വക്കുൻതും അസ്വാജൻ സലാസ, ഇങ്ങനെ ആയിത്തീരും. വാവ് അത്തുഫിൻ്റെതാണ് ഇതിലേക്ക്. ഇതാ റുജ്ജത്തിൽ അർദ്ദു റജ്ജ ഉബുസത്തിൽ ജിബാല് ബസ്സ. അപ്പോഴാണ് എന്ത് സംഭവിക്കുക? ആ അന്ത്യനാളെ സംഭവിക്കുക. ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിൽ പിന്നെ കാണത്ത ഹബ മുമ്പസ, പർവ്വതങ്ങൾ വിതറപ്പെട്ട പൊടികളായി തീരും. വക്കുൻതും നിങ്ങളായി തീരുകയും ചെയ്യും. അപ്പോൾ വാവ് ആത്തിഫിൻ്റെത്, വക്കുൻതും നിങ്ങളായി തീരുകയും ചെയ്യും. അസ്വാജൻ സലാസ, അസ്വാജ്, അസ്വാജ് എന്ന് പറഞ്ഞാൽ ഇണകൾ. അസ്വാജ് എന്ന ഇണകൾ, സലാസൻ മൂന്ന്. ഇണകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ശരിക്കുണ്ടല്ലോ, ഇണകൾ എന്നല്ല, അസ്വാജ് ഇണകൾ അല്ല ഉദ്ദേശം അവിടെ. അസ്വാജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുവാ, വിഭാഗങ്ങൾ, വിഭാഗങ്ങൾ അനുവാ. വക്കുൻതും നിങ്ങളായിത്തീരും അസ്വാജൻ, വിഭാഗങ്ങൾ, അനുവാ എന്നർത്ഥത്തിൽ. സലാസൻ മൂന്ന്. അപ്പോൾ എപ്പോഴാണ് അന്ത്യനാൾ സംഭവിക്കുക? അന്ത്യനാൾ സംഭവിക്കൽ അതിൻ്റെ രണ്ട് ലക്ഷണമാണ് ഇവിടെ പറഞ്ഞത്. ഭൂമി ശക്തമായി വിറപ്പിക്കപ്പെടുകയും പർവ്വതങ്ങൾ ശക്തമായി ഇടിച്ച് പൊടിപ്പിക്കപ്പെടുകയും ചെയ്താലാണ് അന്ത്യനാളിന് കുറേ അടയാളങ്ങളില്ല. അന്ത്യനാളിൻ്റെ സംഭവ്യതയെ അറിയിക്കുന്ന കുറേ ഭീകരമായ അവസ്ഥകളുണ്ട്. ഇവിടെ പറഞ്ഞത് ഭൂമി പൊടിപ്പിക്കുക, പർവ്വതങ്ങൾ ഭൂമി
ഇടിച്ച് ശക്തമായിട്ട് കുലിക്കപ്പെടുക, വിറക്കിപ്പിക്കപ്പെടുക. പർവ്വതങ്ങൾ ശക്തമായിട്ട് ഇടിച്ച് പൊടിപ്പിക്കപ്പെടുക. ഈ രണ്ടെണ്ണം പറഞ്ഞത് കുറേ അടയാളങ്ങളില്ലേ? എന്താ അന്ത്യനാളോടനുബന്ധിച്ച് നടക്കാനുള്ള കുറേ സംഗതികൾ ഒന്ന് പറഞ്ഞാൽ ഇതല്ലാത്ത ഇത് രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. എത്താ നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴും, സൂര്യൻ അതിൻ്റെ വെളിച്ചം കെടും, ഇദശം സുഖു വിറച്ച്, ഇദസമ ഊഫത്തറത്ത് വാനങ്ങൾ വിള്ളൽ വീഴും, പിന്നെ കേഫ്. അത് ക്യാമത്ത് നാൾ സംഭവിക്കുന്നതിന് മുമ്പുള്ള അടയാളാണ്. ഇവിടെ സംഭവിക്കുന്നതോടനുബന്ധിച്ചുള്ള സംഗതികളാണ് പറയുന്നത്. അത് സംഭവിക്കുന്നതിനെ അറിയിക്കുന്ന അടയാളങ്ങൾ ഇവിടെയാണ് സൂര്യൻ അതിൻ്റെ മഗ്രിബിൽ നിന്ന് ഉദിക്കുക എന്നുള്ളത്. ക്ഷേമനാളിൻ്റെ സംഭവ്യതയിൽ സംഭവിക്കുന്ന ഭീകരമായ അവസ്ഥകളാണ് പറഞ്ഞത്. ഒന്ന് നക്ഷത്രങ്ങൾ, വൈദൽ കവാക്കി മുൻതസറത്ത്, അതേപോലെ തന്നെ ഇദശംസുക്കു വിറത്ത്, അതേപോലെ ഇദസമ ഉൻഫതറത്ത് അല്ലെങ്കിൽ ഇദസമ ഉൻഷഖത്ത്, ഇതൽ വൈദൽ ബിഹാർ സുജ്ജിറത്ത്, സമുദ്രങ്ങൾ കത്തിക്കപ്പെടും അല്ലേ. ഇങ്ങനെ കുറേ അടയാളങ്ങളുണ്ട്. വൈദൽ കുബൂർ ബുഷിറത്ത്, ഇങ്ങനെ കുറേ അടയാളങ്ങളുണ്ട്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല പല സ്ഥലങ്ങളിലും പർവ്വതങ്ങളെയും ഭൂമിയെയും കുറിച്ചാണ് പറയാം. പർവ്വതങ്ങൾ അത് പൊടിക്കപ്പെടും, അതേപോലെ തന്നെ പിന്നെ ഭൂമി അത് ശക്തമായി വിറപ്പിക്കപ്പെടും. ഇപ്പം ഇതേപോലെ നമുക്കിതിന് മുമ്പൊരായത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരു സ്ഥലത്തൊന്നല്ല കുറേ സ്ഥലത്ത്, ഒരു ആർക്കാ ഇതൊന്നും ഓർക്കാൻ പറ്റിയ തകാബിലെന്താ പറ, ആയത്ത് പറ. ഭൂമിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ല, ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ, അത് പറഞ്ഞ്. അതേപോലെ അൽഖാരിഅ മൽഖാരിഅ മാ ദറാക മൽഖാരിഅ യൗമ യകൂനു നാസ് കൽ ഫറാഷിൽ മബ്സൂസ് വ തകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ്. അതുപോലെ ഭൂമിയെയും പർവ്വതത്തെയും ഒന്നിച്ചു പറയണില്ലേ? നാസിയാത്തിലൂടെ സൂറത്തുൽ ഹാഖയിലുണ്ടാ വഹമിലത്തിൽ അർദു വൽ ജിബാലു ഫദുക്കത ദക്കതൻ വാഹിദ ഫയൗമ ഇദിൻ വഖഅത്തിൽ വാഖിയ. ഷൂ വഹമിലത്തിൽ അർദു വൽ ജിബാൽ, ഭൂമിയും പർവ്വതങ്ങളും വഹിക്കപ്പെടും. ഫദുക്കത ദക്കതൻ വാഹിദ, ഒരൊറ്റ ഇടിയ, ശക്തമായ ഒരു ഇടിയാണ്. ഫയൗമ ഇദിൻ വഖഅത്തിൽ വാഖിയ, ഷൂ അന്നേരം എന്ത് സംഭവിക്കും? അന്ത്യനാൾ സംഭവിക്കും. എന്തിനാണ് ഭൂമിയെ അതേപോലെ പർവ്വതങ്ങളെ പ്രത്യേകം എടുത്ത് പറഞ്ഞത്? അതേപോലെ തന്നെ സൂറത്തുൽ മുസമ്മലിൻ്റെ തുടക്കത്തിൽ യൗമ തർജുഫുൽ അർദു വൽ ജിബാലു ഫകാനത്തിൽ ജിബാലു കസീബൻ മഹീല, യൗമ തർജുഫുൽ അർദു വൽ ജിബാൽ, പർവ്വതങ്ങളും ഭൂമിയും പ്രകമ്പനം കൊള്ളും, ശക്തമായ പ്രകമ്പനത്തിനിരയാകും. ഫകാനത്തിൽ ജിബാലു കസീബൻ മഹീല, ആ പ്രകമ്പനത്തിൽ പിന്നെ നമ്മൾ കാണുന്നതായി പർവ്വതങ്ങൾ, അത് പാറമലകളാകട്ടെ അല്ലാത്തതാകട്ടെ, അത് കസീബം മഹീല എന്നാണ്. എന്താ കസീബം മഹീല? കസീബം മഹീല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചലിക്കുന്ന മണൽക്കൂനയാണ്. ചലിക്കുന്ന മണൽക്കൂനുണ്ട് കണ്ണ, എയർപോർട്ട് കൊണ്ട വഴിയിലുണ്ടാവും. ഇന്ന് ഇവിടെ ഒരു മണൽക്കുന്നാണെങ്കിൽ അന്ന് നേരം വിളിക്കുമ്പോൾ അപ്പുറത്തേക്കാരം, അല്ലെങ്കിൽ നാളെ അപ്പുറത്തേക്കാരം. കാരണം എന്താ? അത് ചലിക്കുകയാണ്. ഇതേപോലെ പർവ്വതങ്ങളായിത്തീരും. അങ്ങനെ എന്ത് ചെയ്യും? അതാണ് പറഞ്ഞത് ബുസ്സത്തിൽ ജിബാലു ബസ്സ, പർവ്വതങ്ങൾ എന്ത് ചെയ്യും? പൊടിക്കപ്പെടും എന്ന് പറയുന്നത് അതാണ്. ശക്തമായ പ്രകമ്പനത്തിൽ ആ ഇടിച്ച് പൊടിക്കലിൽ എന്ത് ചെയ്യും? ഇത് ഒക്കെ പിന്നെ തൂളികളാക്കിയിട്ടും, അതേപോലെ തന്നെ അത് പിന്നെ കുന്നാണ്, പക്ഷേ നമ്മൾ ആദ്യം പാറമലയാണ് കാണുന്നത്, പിന്നെ നോക്കുമ്പോൾ അത് മണൽക്കുന്നാണ്. എങ്ങനെയുള്ള മണൽക്കുന്ന്? കസീബം മഹീല എന്നാണ്, ചലിക്കുകയാണ്, ചലിക്കുന്ന മണൽക്കുന്നായിട്ട് മാറുകയാണ്. അപ്പോൾ ഭൂമിയെയും പർവ്വതങ്ങളെയും പ്രത്യേക അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു കാണാൻ സാധിക്കും. എന്തിന്? ഭൂമിയും പർവ്വതങ്ങളും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉറച്ചു നിൽക്കുകയാണ്. അതുപോലെ മനുഷ്യൻ്റെ മുമ്പിൽ ഒരു ശക്തിയായ ഒരു അത്ഭുതം എന്നോണം, ഭൂമിക്കൊരു ആണി എന്നോണം വർത്തിക്കുകയാണ് അല്ലേ. പിന്നെ മനുഷ്യന്മാർക്ക് ഏറ്റവും അടുത്തറിയുന്നതും മറ്റൊക്കെ എന്താണ്? അവരുടെ മുമ്പിലുള്ള ദൃഷ്ടാന്തം ശരിക്കും ഭൂമിയും പർവ്വതങ്ങളാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിന് രണ്ടിനും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം എന്താ? അത് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇതിനെ പ്രത്യേകം അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്ത് പറയുന്നത് ഭൂമിയെയും പർവ്വതങ്ങളെയും പല സ്ഥലങ്ങളിലും അന്ത്യനാളിൻ്റെ സംഭവ്യതയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതാണ് അവിടെ പറഞ്ഞത്, ഇതാ വഖഅത്തിൽ വാഖിഅ ലൈസ ലി വഖഅതിഹാ കാദിബ ഖാഫിദത്തുർ റാഫിഅ
إذا رجت الأرض رجا وبست الجبال بسا فكانت هباء منبثا وكنتم أزواجا ثلاثة وكنتم أزواجا ثلاثة فأصحاب الميمنة ما أصحاب الميمنة وأصحاب المشأمة ما أصحاب المشأمة. ഇവിടെ അലിഫ് മല എഴുതിയത് അത് അസ്ഹാബുൽ മൈമന മൈമനത്ത് ഇത് പറഞ്ഞല്ലേ വകുന്തും അസ്വാജൻ സലാസ നിങ്ങൾ മൂന്ന് ഇനങ്ങൾ കൂട്ടരായിരിക്കും വിഭാഗങ്ങളായിരിക്കും ആ പറയും ശരി فأصحاب الميمنة ما أصحاب الميمنة ميمنة ميمنة എന്ന് ഉള്ളത് യുംനിൽ നിന്ന് വരാം യമീനിൽ നിന്നും വരാം യുംന യുംന എന്ന് പറഞ്ഞാൽ ബർക്കത്ത് അനുഗ്രഹം യമീൻ എന്ന് പറഞ്ഞാലോ വലത് ഭാഗം യമീൻ വലത് ഭാഗം യുംന അനുഗ്രഹം യമീനിൻ്റെയും അസൽ അനുഗ്രഹം എന്നുള്ളത് തന്നെയാണ് അപ്പോൾ മൈമനത്ത് എന്നുള്ളത് അനുഗ്രഹം എന്നുള്ള അർത്ഥത്തിനും പറയും വലത് ഭാഗം എന്ന അർത്ഥത്തിനും പ്രയോഗിക്കും അസ്ഹാബുൽ മൈമന അസ്ഹാബുൽ മൈമന എന്നാണ് അനുഗ്രഹത്തിൻ്റെ വാക്താക്കൾ ഇങ്ങനെ ആ ആ തൈ മൈമന എന്ന് പറഞ്ഞാൽ അനുഗ്രഹം അല്ലെങ്കിൽ വലത് ഭാഗം അസ്ഹാബുൽ ലല അസ്ഹാബുൽ മൈമന എന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ അനുഗ്രഹീതർ അല്ലെങ്കിൽ വലത് പക്ഷത്തിൻ്റെ വാക്താക്കൾ ആളുകൾ അസ്ഹാബുൽ മൈമന അസ്ഹാബുൽ മൈമനക്ക് രണ്ടർത്ഥം ഒന്നുകിൽ വലത് പക്ഷക്കാർ വലത് പക്ഷത്തിൻ്റെ ആളുകൾ അല്ലെങ്കിൽ അനുഗ്രഹത്തിൻ്റെ ആളുകൾ വാക്താക്കൾ ഈ ഫ അത് ആതിഫത്ത് തഫ്രീഇയത്ത് എന്ന് പറയും തഫ്രീഇന്റെ ഫ എന്നതിന് പറയാം അതായത് അന്ത്യനാൾ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ എന്തായി കുന്തും അസ്വാജൻ സലാസ മൂന്ന് വിഭാഗക്കാരായി മൂന്ന് വിഭാഗക്കാരായി അന്ത്യനാൾ സംഭവിച്ചാൽ ആളുകൾ മൂന്ന് വിഭാഗക്കാരായി അതിവിടെ പറഞ്ഞു മൊത്തത്തിൽ അസ്വാജൻ സലാസ എന്നിട്ട് ആ മൂന്ന് വിഭാഗം മാറി എന്നുള്ളത് എന്ത് ചെയ്യാണ് അതിനെ ആ മൂന്ന് വിഭാഗങ്ങളെ തിരിച്ച് പറയാണ് അതുകൊണ്ടാണ് തിരിച്ച് പറയുന്നു എന്ന അർത്ഥത്തിലാണ് ഈ ഫ തഫ്രീഇന്റെ ഫ എന്ന് പറയുന്നത് അതിലൊരു വിഭാഗം മൂന്ന് വിഭാഗം നിറഞ്ഞു ഇനി ഓരോ വിഭാഗം പറയണം അതിലൊരു വിഭാഗം അതാണ് അസ്ഹാബുൽ മൈമന മൈമനത്തിൻ്റെ ആളുകൾ മൈമനത്തിൻ്റെ ആളുകൾ മൈമനത്ത് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അനുഗ്രഹീതർ അനുഗ്രഹം അല്ലെങ്കിൽ വലതുപക്ഷം അപ്പോൾ അസ്ഹാബുൽ മൈമന എന്ന് പറഞ്ഞാൽ അനുഗ്രഹത്തിൻ്റെ വാക്താക്കൾ അല്ലെങ്കിൽ വലതുപക്ഷത്തുകാർ എന്തിനാണ് വലതുപക്ഷത്തിൻ്റെ ആളുകൾ എന്ന് പറയുന്നത് എന്താ ഒരു വലതുപക്ഷത്തിൻ്റെ ആളുകൾ എന്ന് പറയുന്നത് ദുനിയാവിൽ നമ്മൾ കേൾക്കുന്ന ഇടതുപക്ഷം വലതുപക്ഷ അതല്ല പിന്നെയോ ആ ഒന്ന് ഇവരെ വലതുപക്ഷത്തുകാരെന്ന് പറയുന്നത് ഇവരുടെ വലത് കൈയിലാണ് എന്ത് ചെയ്യുക ഗ്രന്ഥം നൽകുക അമ്മാമൻ ഊതിയ കിതാബഹു ബി യമീനി വലത് കൈയിൽ ഗ്രന്ഥം നൽകും ഫയഖൂലു ഹാ ഉമുഖ്റഉ കിതാബിയ അയാൾ ഭാഗ്യവാനാണ് വലത് ഭാഗത്ത് കിട്ടും അപ്പോൾ അയാൾ പറയും എൻ്റെ കിതാബ് ഇതാ എല്ലാവരോടും വന്ന് തുറന്ന് വായിക്കാനൊക്കെ പറയും അതേസമയം ഇടത് കൈയിൽ ഗ്രന്ഥം നൽകിയിട്ടുണ്ടെങ്കിൽ അത് പരാജയമാണ് നഷ്ടമാണ് അപ്പോൾ വലത് കൈയിൽ ഗ്രന്ഥം നൽകുന്നവർ ആണ് മാത്രമല്ല
അവർ വലതുപക്ഷത്തേക്ക് അന്ത്യനാളിൽ നയിക്കപ്പെടും, നന്നാ സ്വർഗത്തിലേക്ക് നയിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് അസ്ഹാബുൽ മൈമന എന്ന് പറയുന്നത്. യുംന നന്നാ ബർക്കത്ത്. അപ്പം എന്താ, ഇവരനുഗ്രഹീതരാണ്, അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹത്തിന് പാത്രീഭൂതരായ ആളുകളാണ് ഈ ആളുകൾ. അതുകൊണ്ടാണ് ഇവർക്ക് അസ്ഹാബുൽ മൈമന അല്ലെങ്കിൽ അസ്ഹാബുൽ യുംന, അസ്ഹാബുൽ മയാമീൻ അനുഗ്രഹീതർ എന്ന് പറയുന്നത്. അസ്ഹാബുൽ മൈമന അനുഗ്രഹീതർ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ മൂന്ന് വിഭാഗങ്ങളാണ്, കുന്തും അസ്വാജൻ സലാസ ഫ അസ്ഹാബുൽ മൈമന. അതിലൊരു വിഭാഗം ആരാണ്? മൈമനത്തിൻ്റെ ആളുകളാണ്, മൈമനത്തിൻ്റെ ആളുകൾ. മാ അസ്ഹാബുൽ മൈമന, മാ അസ്ഹാബുൽ മൈമന, മാ എന്നുള്ളത് ഇസ്തിഫാമാണ്, മാ എന്നുള്ളത് ഇസ്തിഫാമാണ്. ഇസ്തിഫാമ് തഅളീമിന് വരും, ആദരിക്കാൻ വേണ്ടിയിട്ട് വരും. അതേപോലെ തന്നെ തഹ്ഖീറിനും വരും, തഹ്ഖീർ എന്ന് പറഞ്ഞാൽ അനാദരിക്കാനും വരും. ഇസ്തിഫാമിൻ്റെ പ്രത്യേകത, ഇത് ഇസ്തിഫാം, ഇസ്തിഫാമിൻ്റെ മായയുടെ പ്രത്യേകത, മാ എന്നുള്ളത് തഅളീമിന് വരും, ആളെ ഉയർത്താനും മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ട് വരും. അതേപോലെ തന്നെ ആളെ താഴ്ത്താനും വരും, തഹ്ഖീറിന് വരും. ഇവിടെ എന്തിനാണ് ഇസ്തിഫാം വന്നത്? തഅളീമിനാണ്. അതുകൊണ്ട് ഫഅസ്ഹാബുൽ മൈമന, മാ അസ്ഹാബുൽ മൈമന. എന്താ മാ അസ്ഹാബുൽ മൈമന? അസ്ഹാബുൽ മൈമനത്ത് എന്താണ്, എന്താണെന്ന് പറഞ്ഞാൽ അവർ മഹാന്മാരാണ്, അവർ ഉന്നതരാണ്, അവർ ഉന്നത സ്ഥാനങ്ങൾ നേടുന്നവരാണ് എന്നതാണ് അതിൻ്റെ ഉദ്ദേശം. മാ അസ്ഹാബുൽ മൈമന, അസ്ഹാബുൽ മൈമനത്ത് എന്താണ്, എന്താണെന്ന് പറഞ്ഞാൽ അവർ ഉന്നതരാണ്, മഹാന്മാരാണ്, മഹത്തുക്കളാണ്, ഇതാണ് അതിൻ്റെ ഉദ്ദേശം. അസ്ഹാബുൽ മൈമനത്തി മാ അസ്ഹാബുൽ മൈമന. അപ്പോൾ അതാണ് ഒരു കൂട്ടർ, കുൻതും അസ്വാജൻ സലാസ. രണ്ടാമത്തെ കൂട്ടർ വ അസ്ഹാബുൽ മശ്അമ, മാ അസ്ഹാബുൽ മശ്അമ. അസ്ഹാബുൽ മശ്അമ വാവ് അത്ഫിൻ്റെത്, ഈ ഫായിലേക്ക് ഇങ്ങോട്ടാണ് അത്ഫ്. അസ്ഹാബുൽ മശ്അമ, മശ്അമ എന്നുള്ളത് ഷുഉമിൽ നിന്നാണ്. ഷുഉം എന്ന് പറഞ്ഞാൽ ദുർലക്ഷണം, ഭാഗ്യക്കേട്. ഷുഉം, ഷുഉം എന്ന് പറഞ്ഞാൽ ഷുഉമിൽ നിന്നാണ് ഇത് വന്നത്, മശ്അമ വന്നത്. ഷുഉം എന്ന് പറഞ്ഞാൽ ദുർലക്ഷണം, ഭാഗ്യക്കേട്, അനുഗ്രഹമറ്റത്, അനുഗ്രഹമറ്റത്. അപ്പൊ ഷൂമിൽ നിന്നാണ് മശ്അമ, മശ്അമത്ത് പറഞ്ഞാൽ ഷൂമ് പറഞ്ഞാൽ ഒരേ മാനയാണ്, അനുഗ്രഹം കെട്ടത്, ഭാഗ്യമില്ലാത്തത് എന്നർത്ഥം. ഈ യുംനിൻ്റെ നേരെ വിപരീതമാണ് ഷൂം. യുംന പറഞ്ഞാൽ ബർക്കത്തല്ലേ, ഷൂം എന്ന് പറഞ്ഞാലോ ബർക്കത്ത് കെട്ടത്, ബർക്കത്തില്ലാത്തത്. അസ്ഹാബുൽ മശ്അമ എന്ന് പറഞ്ഞാൽ ദൗർഭാഗ്യവാന്മാർ, ഭാഗ്യം കെട്ടവർ. എന്തിനാ ഇവിടെ ശരിക്ക് ഇപ്പം അസ്ഹാബുൽ മൈമനത്ത് പറഞ്ഞാൽ ആരാണ് നമ്മൾ പറഞ്ഞത്? ഭാഗ്യവാന്മാർ, വലതുപക്ഷക്കാർ. ഇവിടെ അസ്ഹാബുൽ മശ്അമയാണ് എതിരിൽ വന്നത്, ഭാഗ്യം കെട്ടവർ എന്നർത്ഥത്തിൽ. വലതുപക്ഷക്കാർ എന്നർത്ഥം പറയുമ്പോൾ ഇവിടെ വേണ്ടിയിരുന്നത് ആരാണ്? ഇടതുപക്ഷക്കാരാണ്. പക്ഷേ അസ്ഹാബു ഷിമാൽ എന്നല്ല പറഞ്ഞത്, പിന്നെ അസ്ഹാബുൽ മശ്അമ എന്നാണ് പറഞ്ഞത്. കാരണം എന്താ, അവർ ഇടതുപക്ഷക്കാരുമാണ്, ഇടതുപക്ഷക്കാർ എന്നതോടൊപ്പം അവരാരാണ്? ദൗർഭാഗ്യവന്മാരാണ്, ഭാഗ്യം കെട്ടവരാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതാല ഇവിടെ മശ്അമത്ത് എന്ന് പ്രയോഗിച്ചത്, ദൗർഭാഗ്യവന്മാർ. അപ്പോൾ മൂന്ന് കൂട്ടരിൽ ഒരു വിഭാഗം അസ്ഹാബുൽ മൈമനയാണ്, രണ്ടാമത്തേത് അസ്ഹാബുൽ മശ്അമ ദൗർഭാഗ്യവാന്മാരാണ്, ഭാഗ്യം കെട്ടവരാണ്. മാ അസ്ഹാബുൽ മശ്അമ എന്താ, മാ അസ്ഹാബുൽ മശ്അമ, അസ്ഹാബുൽ മശ്അമത്ത് എന്താണ്, അതെന്തിനു വേണ്ടിയിട്ടാണ്? ഈ മായ ഇസ്തിഫാമിൻ്റെ മായാണ്. ഏ ഇസ്തിഫാമിൻ്റെ മാ? തഹ്ഖീറിൻ്റെ, തഹ്ഖീറിൻ്റെ. മാ അസ്ഹാബുൽ മശ്അമ, മശ്അമത്തിൻ്റെ വാക്താക്കൾ, ദൗർഭാഗ്യത്തിൻ്റെ
വാക്താക്കൾ അവരെന്താണ്? അതാണ് മാ. അതെന്തിനു വേണ്ടിയാണ് ഈ എന്താണെന്നുള്ളത്? അവര് വളരെ നിസ്സാരന്മാരാണ്, നിന്ദ്യന്മാരാണ്, പതിതന്മാരാണ് എന്നതറിയിക്കാനാണ് ഈ ചോദ്യം. മാ അസ്ഹാബുൽ വശമ. അപ്പൊ രണ്ടു കൂട്ടരെ പറഞ്ഞു. ഏതിൽ ഏതിലാണ് രണ്ടു കൂട്ടരെ നമ്മൾ പറഞ്ഞ്? അസ്വാജുൻ സലാസ. വക്കുന്തും അസ്വാജൻ സലാസ എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് അസ്ഹാബുൽ മൈമന, മറ്റൊന്ന് അസ്ഹാബുൽ മശ്അമ. ഇനി മൂന്നാമതൊരു കൂട്ടരുണ്ട്, അവരാരാണ്? വസ്സാബിഖൂൻ അസ്സാബിഖൂൻ. വസ്സാബിഖൂൻ വാവ് ആത്ഫിൻ്റെത്, സാബിഖീങ്ങളുമാണ്. അസ്സാബിഖൂൻ സാബിഖ് എന്ന് പറഞ്ഞാൽ മുൻകടന്നവൻ എന്നാണ്. സാബിഖ് എന്ന് പറഞ്ഞാൽ മുൻകടന്നവൻ. സബഖ മുൻകടന്നു. സബഖ മുൻകടന്നു. സാബിഖ് മുൻകടന്നവൻ. സാബിഖൂൻ മുൻകടന്നവർ. ആ ഇതാണ് മുസാബക്ക ഉണ്ടായത്. സാബക്ക എന്നാകുമ്പോൾ പരസ്പരം മുന്നേറി, അതാണ് മത്സരം. മുസാബക്ക പരസ്പരം ഉള്ള മുന്നേറ്റം, അതാണ് മത്സരം എന്ന് പറയുന്നത്. വസാബിഖൂൻ സാബിഖീങ്ങളുമാണ്. ഈ അസ്വാജൻ സലാസയിൽ മൂന്നാമത്തേത് സാബിഖൂൻ, മുൻകടന്നവരാണ്. ആ മുൻകടന്നവരെ കുറിച്ച് പറയാണ്, വസാബിഖൂൻ മുൻകടന്നവർ. അസാബിഖൂൻ അവർ ആരാണ്? മുൻകടന്നവരാണ്. മുൻകടന്നവരെ സംബന്ധിച്ചിടത്തോളം ഉലായിക്കൽ മുഖറബൂൻ, ഉലായിക് അക്കൂട്ടർ, ഈ മുൻകടന്നവർ അക്കൂട്ടർ. അൽ മുഖറബൂൻ, എന്താ മുഖറബൂൻ? മുഖറബൂൻ എന്ന് പറഞ്ഞാൽ എന്താ? സാമീപ്യം സിദ്ധിച്ചവർ. ശരിക്കും സാമീപ്യം സിദ്ധിച്ചവർ എന്ന അതിലർത്ഥം കൊടുക്കുമ്പോൾ അതിലൊരു സൂക്ഷ്മത കുറവുണ്ട്. കാരണം ഖറബ എന്നുള്ളതാണ് ക്രിയ. ഖറബ, ഖറബ എന്ന് പറഞ്ഞാൽ അടുപ്പിച്ചു എന്നർത്ഥം. ഖറബ എന്താ? അടുപ്പിച്ചു. തഖറബ എന്നത് അടുപ്പിച്ചു, അടുത്തു. തഖറബ അടുത്തു. ഖറബ ഇതാണ് സകർമ്മക്രിയയാണ്. തഖറബ അകർമ്മക്രിയയാണ്. തഖറബ എന്ന് പറഞ്ഞാൽ അടുത്തു. അപ്പം മുതഖറിബ് എന്ന് പറഞ്ഞാൽ സാമീപ്യം സിദ്ധിച്ചവൻ, അടുത്തവൻ. ഖറബ എന്ന് പറഞ്ഞാൽ അടുപ്പിച്ചു. മുഖറബ് എന്ന് പറഞ്ഞാലോ അടുപ്പിക്കപ്പെട്ടു എന്നർത്ഥം. അടുപ്പിക്കപ്പെട്ടു. മുഖറബൂൻ അടുപ്പിക്കപ്പെട്ടവർ, സാമീപ്യം നൽകപ്പെട്ടവർ, സാമീപ്യം നൽകപ്പെട്ടവർ. ഉലായിക് അക്കൂട്ടരാണ് അൽ മുഖറബൂൻ, അടുപ്പിക്കപ്പെട്ടവർ, സാമീപ്യം നൽകപ്പെട്ടവർ. അതെന്തിനാ പറഞ്ഞതെന്നറിയാം? ആ പ്രയോഗം, അവരെ അടുപ്പിച്ച ഒരാളുണ്ട്. ആരാ അവരെ അടുപ്പിച്ചത്? അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. ആഖിറത്തിൽ ഒരാൾക്കും അവരുടെ അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ കാരുണ്യം നേടാൻ കഴിയില്ല. ഒരാൾക്കും അവരുടെ അമൽ കൊണ്ട് എങ്ങനെയായാലല്ലാതെ, അള്ളാഹു അവൻ്റെ റഹ്മത്ത് കൊണ്ട് ഒരാളെ പൊതിഞ്ഞാലല്ല. ഒരാൾക്കും അയാളുടെ അമൽ എത്ര വലുതാണെങ്കിലും അതുകൊണ്ട് അവിടെ ഒന്നും നേടാൻ പറ്റൂല. പടച്ചവൻ്റെ കാരുണ്യം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പൊതിഞ്ഞാലല്ലാതെ. അതുകൊണ്ട് തന്നെ സാമീപ്യം സിദ്ധിച്ചവർ എന്നുള്ള പ്രയോഗം അത്ര സൂക്ഷ്മമല്ല. പിന്നെ സാമീപ്യം നൽകപ്പെട്ടവരാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിനാൽ അള്ളാഹു അവർക്ക് സാമീപ്യം നൽകിയതാണ്. അതുകൊണ്ട് ഉലായിക്കൽ മുഖറബൂൻ, അവരത്ര അടുപ്പിക്കപ്പെട്ടവർ. അള്ളാഹു അവരെ അടുപ്പിച്ചതാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട്. പറയുമ്പോൾ അവർ സാബിഖീങ്ങളാണ്, എന്നിട്ടും അവരാരാണ്? മുഖറബീങ്ങളാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ അള്ളാഹു അവരെ അടുപ്പിച്ചതാണ്. ചില തഫ്സീറുകളിൽ കണ്ടത് മുഖറബൂൻ എന്ന് പറഞ്ഞാൽ സാമീപ്യം സിദ്ധിച്ചവർ എന്നാണ്. സാമീപ്യം സിദ്ധിച്ചവരല്ല, സാമീപ്യം അരുളപ്പെട്ടവരും നൽകപ്പെട്ടവരുമാണ്. സ്ഥാനങ്ങളിൽ വ്യത്യാസമുണ്ടാവും, സ്ഥാനങ്ങളിൽ വ്യത്യാസമുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വതആല മൂന്ന് കൂട്ടരായിട്ടാണ് പറയുന്നത്. അന്ത്യനാൾ സംഭവിച്ചാൽ മൂന്ന് വിഭാഗമാണ്. ഒന്ന് അസ്ഹാബുൽ മൈമന, മറ്റൊന്ന് അസ്ഹാബുൽ മശ്അമ, ഒരു കൂട്ടർ അസ്സാബിഖൂൻ ഏറെ മുൻകടന്നവരാണ്. ആ വാവ് അത്ഫിൻ്റെതാണ്. അപ്പോൾ ഇവിടെ അസ്വാജ് സലാസ എന്നുള്ളത് മൊത്തത്തിൽ പറഞ്ഞു. എന്നിട്ട് അതിൽ നിന്ന് പിന്നെ ഓരോരുത്തരെ വേറെ പറയാൻ, അപ്പോൾ അത് അറിയിക്കാനാണ് ഈഫ.
തഫ്രീഉന്റെ ഫാ. പിന്നെ ആ മൂന്ന് കൂട്ടർ പറഞ്ഞ അസ്ഹാബുൽ മൈമന, അസ്ഹാബുൽ മഷ്അമ, വസ്സാബിഖൂൻ, ഇതാണ് മൂന്ന് കൂട്ടർ. സാബിഖുകളെ സംബന്ധിച്ചിടത്തോളം അസ്സാബിഖൂൻ ഔലായിക്കൽ മുഖറബൂൻ, അവർ ഏറെ മുൻകടന്നവരാണ്. ഏറെ മുൻകടന്നവർ എന്ന് പറഞ്ഞാൽ നന്മയിലേക്ക് മുൻകടന്നവർ, ഇസ്ലാമിലേക്ക് മുൻകടന്നവർ, അള്ളാഹുവിലേക്ക് സൽ പ്രവൃത്തികൾ അനുഷ്ഠിച്ചിട്ട് മുൻകടന്നവർ, സ്വർഗത്തിലേക്ക് മുൻകടന്നവർ, എല്ലാവിധ നന്മകളിലേക്കും മുൻകടന്നവരാണവർ, മറ്റുള്ളവരെക്കാൾ മുൻകടന്നവർ. അള്ളാഹു നീതിമാനാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരെയും അള്ളാഹു അവരർഹിക്കുന്ന ദർജയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, വെച്ചിട്ടുള്ളത്. അപ്പോൾ മുൻകടന്നവരെ അള്ളാഹു പ്രത്യേകം അവർക്ക് സ്ഥാനം നൽകി. ഉലായിക്കൽ മുഖറബൂൻ, അവർ ഫി ജന്നാത്തിൻ നഈം, അനുഗ്രഹത്തിൻ്റെ സ്വർഗീയ തോട്ടങ്ങളിലാണ്. നഈം എന്നാണ് അനുഗ്രഹം. ജന്നാത്തിൻ നഈം, അനുഗ്രഹത്തിൻ്റെ സ്വർഗീയ തോട്ടങ്ങൾ. ഇവിടെ നമുക്ക് ഈ സുല്ലത്തിൻ ഇതിനെ കുറിച്ച് വിശദീകരിക്കണം. അത് നമുക്ക് അങ്ങനെ അടുത്ത ആഴ്ച നീട്ടിയേക്കാം. പക്ഷേ ഖാഫിദത്തുൻ റാഫിഅത്തുൻ, എന്തേ ഖാഫിദത്തുൻ പറഞ്ഞാൽ താഴ്ത്തുന്നത്, റാഫിഅത്തുൻ പറഞ്ഞാൽ ഉയർത്തുന്നത്. ഖഫദ എന്ന ക്രിയയിൽ നിന്ന് ഇസ്മു ഫാഇലാണ് ഖാഫിദ്, അതിൻ്റെ സ്ത്രീലിംഗമാണ് ഖാഫിദത്ത്, അത് താഴ്ത്തുന്നത് എന്നർത്ഥം. റാഫിഅത്ത് എന്നാണ് ഉയർത്തുന്നത്. അപ്പോൾ എന്താണ് അവിടെ അതുകൊണ്ട് ഉദ്ദേശം? ഒരു വിഭാഗം പറഞ്ഞു അന്ത്യനാളിൽ സംഭവിച്ചാൽ ഒരു വിഭാഗം ആളുകൾ ഉയർത്തപ്പെടും. അപ്പോൾ അന്ത്യനാളാണ് എന്ത് ചെയ്യുന്നത്, അവരെ ഉയർത്തുന്നത്, അന്ത്യനാളോട് കൂടിയാണ് എന്നുള്ള അർത്ഥത്തിൽ. അന്ത്യനാളിൻ്റെ ആ സമയത്താണ് അത് ഉയർത്തുന്നത് എന്നതുകൊണ്ട് ഫെയിലിനെ എന്ത് ചെയ്യാണ്, ആ കർമ്മത്തെ അന്ത്യനാളിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഖാഫിദത്തുൻ അന്ത്യനാൾ ഉയർത്തുന്നതാണ്, താഴ്ത്തുന്നതാണ് താഴ്ത്തേണ്ടവരെ. റാഫിഅത്തുൻ ഉയർത്തുന്നതാണ് ഉയർത്തേണ്ടവരെ, വിശ്വാസികളെ, മുത്തഖീങ്ങളെ. ചിലർ പറഞ്ഞില്ല അന്ത്യനാളിൻ്റെ സംഭവ്യതയിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പർവ്വതങ്ങൾക്ക് എന്ത് പറ്റും, ഭൂമിക്ക് എന്ത് പറ്റും, ഇതൊക്കെ. അപ്പോൾ ഇവിടെ ഖാഫിദത്തുൻ റാഫിഅത്തുൻ എന്ന് പറഞ്ഞാൽ അന്ത്യനാളിൻ്റെ സംഭവ്യതയോട് കൂടിയിട്ട് ഭൂമി എന്ത് ചെയ്യും, ഭൂഗർഭങ്ങളിലുള്ളത് വെളിയിലിടും. വാഹറജത്തിൽ അത് അസ്കാല. അപ്പോൾ എന്ത് ചെയ്യും, അന്ത്യനാളിൽ കുറേ സംഗതികൾ മുകളിലേക്ക് വരും, അതാണ് റാഫിഅത്ത്. അതേപോലെ മീതെയുള്ള കുറേ സംഗതികൾ എന്ത് ചെയ്യും, അടിയിലേക്ക് പോകും. ഭൂമിക്ക് ഉപരിയിലുള്ളതൊക്കെ ഭൂമിക്ക് താഴേക്ക് പോകും. ആകാശങ്ങൾ മീതെയുള്ളതൊക്കെ എന്ത് ചെയ്യും, അത് അവിടുന്ന് നിലം പരിശാകും, നിലം പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, അന്ത്യനാളിനെ ഖാഫിദത്തുൻ താഴ്ത്തുന്നത് എന്ന് പറഞ്ഞത്. അതാണ് അതിൻ്റെ ഉദ്ദേശം. ഇൻഷാല്ലാ ബാക്കി അടുത്ത ആഴ്ച. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഹഖ് ഹഖായി മനസ്സിലാക്കുവാനും അത് പിൻപറ്റുവാനും, ബാത്തിൽ ബാത്തിലായി മനസ്സിലാക്കുവാനും അതിൽ നിന്നും അതിൻ്റെ ആളുകളിൽ നിന്നും വിട്ടുനിൽക്കാനും അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അസ്സലാമു അലൈക്കും.